السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. بسم الله ما شاء الله كان، وما لم يشاء لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. بسم الله ما شاء الله كان، وما لم يشاء لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. بسم الله ما شاء الله كان، وما لم يشاء لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. صدق الله، صدق الله مولانا العظيم. من عادى لي وليا فقد آذنته بالحرب، كرامات الولي بدار دنيا لها كون وهم أهل النوالي. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. الله سبحانه وتعالى ഇന്നലെ ഇവിടെ തുടക്കം കുറിച്ച ഇവിടെ അന്തരീക്ഷ വിശ്രമം കൊള്ളുന്ന മഹാനായ വലിയുല്ലാഹിൽ മസ്ഹൂർ തങ്ങളുടെ പേരിലുള്ള മഹത്തായ ഉറൂസ് ആറാം തീയതിയോടുകൂടി ഇവിടെ തൽക്കാലം അവസാനിക്കാൻ പോവുകയാണ്. ഇന്ന് ഉറൂസിൻ്റെ രണ്ടാമത്തെ ദിവസമാണെന്ന് എല്ലാവർക്കും അറിയാം. ജീവിതത്തിൽ പകർത്താനും നമുക്കൊക്കെ ചിന്തിക്കാനും പറ്റിയ നല്ല അർത്ഥവത്തായ ഒരു സംസാരം ഇന്നലെ തുടക്ക ദിവസം നാമെല്ലാവരും കേട്ടവരാണ്. ഞാൻ നേരിട്ട് കേട്ടവനല്ലെങ്കിലും ലൈവിൽ കൂടി ഞാനും കേട്ടവൻ തന്നെയാണ്. ഇൻഷാ അല്ലാഹ് ഞാനങ്ങനെ കുറെ നീട്ടി സംസാരിക്കാൻ പറ്റിയവനല്ലെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാമെല്ലാമായ ബഹുമാനപ്പെട്ട ഉസ്താദ് തങ്ങളെ കൂടെ ഭക്ഷണത്തിൻ്റെ വീട്ടിലേക്ക് പോയതാണ്. ഇൻഷാഅല്ലാഹ് ഉസ്താദ് ഇവിടെ തിരിച്ചെത്തുന്നത് വരെ ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ബഹുമാനപ്പെട്ട സയ്യിദവർഗൾ ഓർമ്മപ്പെടുത്തിയതുപോലെ നാം എല്ലാവരും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഒലിജിൻ്റെ പൊരുത്തം ആഗ്രഹിച്ച് ഇവിടെ വന്നവരാണ്. അതുകൊണ്ട് മഹാനവരുടെ പൂർണ്ണമായ പൊരുത്തം വാങ്ങിയിട്ടല്ലാതെ നാം ആരും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകരുത്. മഹാനവരുടെ പൂർണ്ണമായ പൊരുത്തം നമുക്ക് കിട്ടണമെങ്കിൽ മഹാനവരുടെ മജ്‌ലിസ് കരുതി വന്ന നാം എല്ലാവരും ഇവിടെ പ്രത്യേകമായി ഒരുക്കിയ ഈ മജ്‌ലിസിൽ തന്നെ വന്ന് ഇരിക്കേണ്ടതുണ്ട്. പ്രത്യേകമായി ഒരുക്കിയ ഈ ഇൽമിൻ്റെ മജ്‌ലിസ്, ആ മജ്‌ലിസിൻ്റെ ബഹുമാനം, ആ മജ്‌ലിസിൻ്റെ ബറക്കത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ പ്രത്യേകമായി ഒരുക്കിയ ഈ മജ്‌ലിസിൽ തന്നെ അങ്ങോട്ടിങ്ങോട്ട് നിൽക്കാതെ ചുറ്റി നടക്കാതെ എല്ലാവരും വന്ന് ഈ മജ്‌ലിസിൽ തന്നെ ഇരിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്നലെയുള്ള തുടക്കം കുറിച്ച ഉറൂസ് ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട തങ്ങളവരുകൾ, ബഹുമാനപ്പെട്ട ഉസ്താദവരുകൾ ദുആ ചെയ്തതുപോലെ ഒരു ബുദ്ധിമുട്ടും തടസ്സവും പ്രയാസവും ഇല്ലാതെ വളരെ ഇസ്സത്തോടെ, കബൂലിയത്തോടെ, മഹാനവരുടെ പൊരുത്തത്തോടെ നമ്മുടെ മഹത്തായ ഉറൂസ് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരുമാറാകട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും നാം ചെയ്തുപോയ സകല ചെറുദോഷങ്ങളും സകല വന്തോഷങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓർത്തു തരുമാറാകട്ടെ. അല്ലാഹുവിൻ്റെ ത്വാഅത്തിലും പൊരുത്തത്തിലുമായി ആഫിയത്തുള്ള ദീർഘായുസ് ലഭിച്ച് അവസാനം നമ്മുടെ എല്ലാവരുടെയും ആഖിബത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരുമാറാകട്ടെ. ഈ ഉറൂസ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഉറൂസിൻ്റെ എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സഹായിച്ചവരും അധ്വാനിച്ചവരും പ്രവർത്തിച്ചവരും നമ്മുടെ ഗൾഫിലുള്ള സുഹൃത്തുക്കളടക്കം പലരും പല ഭാഗങ്ങളിലുണ്ട്, ഈ നാട്ടിലുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ കുറിച്ചാണ് ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത്. ആദ്യമായി നിങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് അള്ളാഹുവിൻ്റെ അടിമകൾ, അള്ളാഹുവിൻ്റെ അടിമകൾ, അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ പല നിലക്കാണ്. അള്ളാഹുവിൻ്റെ അടിമകൾ എല്ലാവരും ഒരുപോലെയല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിട്ടുള്ളത്, ആദരിച്ചിട്ടുള്ളത് പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. അത് ഇരു ലോകത്തിൻ്റെ നേതാവായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
ഔലിയാക്കളെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ മുഖവരിയായി പറയേണ്ട ചിലര് പറയേണ്ട, നമുക്ക് മനസ്സിലാക്കേണ്ട ചിലര് കാര്യങ്ങളാണ് ആദ്യമായി നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? അള്ളാഹുവിന്റെ അടിമകൾ എല്ലാവരും ഒരുപോലെയല്ല. അള്ളാഹുവിന്റെ അടിമകളെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ബഹുമാനിച്ച നേതാവ് അത് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. وأفضل الخلق على الإطلاق نبينا فاطم عن الشقاق جوهرة التوحيد എന്ന അഖീദപരമായ കാര്യങ്ങൾ വിവരിക്കുന്ന ഒരു കിതാബുണ്ട്. ആ കിതാബിൽ കണ്ട ഒരു വരിയാണിത്. وأفضل الخلق على الإطلاق സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ ഒരാളുണ്ടെങ്കിൽ അത് നബിയുന. ഇല്ലോകത്തിന്റെ നേതാവായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്നിട്ട് മഹാനവറുകൾ തുടർന്ന് പറയുന്നു, ഫമിൽ അനിശ്ശിഖാഖി, ആ വിഷയത്തിൽ നിനക്ക് തർക്കം വേണ്ട. അള്ളാഹുവിന്റെ അടിമകളെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനമുള്ള ആൾ അത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന വിഷയത്തിൽ നിനക്ക് തർക്കം വേണ്ട. ആ വിഷയത്തിൽ തർക്കിച്ചിട്ട് കാര്യമില്ല. പ്രിയമുള്ളവരെ, ഫഖ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി, النبيين في خلق وفي خلق ولم يدانوه في علم ولا كرم عاشق الرسول امام بوصوري തങ്ങളുടെ ലോക പ്രസിദ്ധമായ ഖസീദയാണല്ലോ ഖസീദത്ത് മുഅദ്ദാബ്. ആ മഹത്തായ ഖസീദയുടെ ഒരു വരിയാണ് ഇത്. എല്ലാവരും ക്ഷമിക്കണം, ഞാൻ അല്പസമയമാണ് സംസാരിക്കാൻ കരുതിയത്. അപ്പോ നിൽക്കാൻ കാല് കുറച്ച് പ്രശ്നമുള്ളു, നിൽക്കാൻ വിഷമമുണ്ടെങ്കിൽ ഇരുന്നോളാം എന്ന് ഇവർ പറയുന്നോണ്ട് നിങ്ങൾക്ക് പൊരുത്തുമെങ്കിലും ഞാൻ ഇരുന്നോളാം, ഇരുന്നിട്ട് കുറച്ച് വിഷയം പറയാം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ രോഗങ്ങളും പരിപൂർണമായും മഹാനായ വലിയൻ്റെ ഹക്കദാഹ ബർക്കത്ത് കൊണ്ട് ശുദ്ധിയാക്കി തരട്ടെ എന്ന് ഞാൻ ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഉസ്താദ് വരുന്നത് വരെ ഒരല്പസമയം ഇൻഷാ അല്ലാഹ് നിങ്ങളെ പൊരുത്തത്തോടുകൂടി ഇരുന്ന് ഞാൻ സംസാരിക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദവരുകൾ വന്ന് ദുആ ചെയ്ത് ഈ പരിപാടി പിരിച്ചുവിടും. അതുവരെ ഈ ഇരുന്ന എല്ലാവരും ക്ഷമിച്ച് ഇരിക്കണമെന്ന് ഇടക്ക് വെച്ച് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. എൻ്റെ വാള് ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയെങ്കിലും പറ്റിയില്ലെങ്കിലും ഉസ്താദ് വന്ന് ദ്വാരക്കുമല്ലോ, ഒരു ദ്വാരന്ന് ഞമ്മ പിരിയല്ലോ, ആ പിരിയുന്നവരെല്ലാവരും ഇരിക്കണം.
അതിപ്പോ അങ്ങനെ ഒരു പറ്റുന്ന രൂപത്തിലുള്ള അത് പറയാനുള്ള ആഫ്യത്വം കാര്യമൊന്നും ഇല്ല, നിങ്ങൾക്കറിയല്ലോ. പിന്നെ എന്തിനേ ഇവിടെ ഉപകട്ടത്തോട്ട് ഉറൂസിനെ നോട്ടീസിലിട്ട്, അതൊരു പിസപ്പാട്. മനസ്സിലായില്ലേ? ഞാനിവിടെ ഈ മസൂലെ പള്ളിയിൽ ജുമാക്ക് വരുന്നു, അത് കട്ടത്തള ജമാത്താണ്. അപ്പോ നിങ്ങളെപ്പോ നിങ്ങളൊക്കെ നിങ്ങളൊരു പരക്കാരൻ എന്ന നിലയ്ക്ക് ഒരു പിസപ്പാടിനിട്ട് എന്നല്ലാതെ പിന്നെ ശോഭിക്കുന്ന വാത് കേൾക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ കിട്ടിയതല്ലാതെ ഞങ്ങൾക്കറിയാം. ആ പിസപ്പാട് അള്ളാഹു നിലനിർത്തി തട്ട്. ഇതുപോലെ അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തട്ട്. നന്നായിട്ട് വാത് പറയാൻ നമ്മളെ ഉസ്താദ് തന്നെ ധാരാളം മതി. വലിയ അഴിമുള്ള ബഹ്റാണ്, ഒരുപാട് ആലിമ്യങ്ങൾ വാർത്തെടുത്ത മഹാനാണ് നമ്മളെ പുളിക്കൂർ ഉസ്താദ്. നമ്മളെ നാട്ടിലേക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ചെറിയ എൽമൊന്നുമല്ല, ഒരു എൽമ മുപ്പൊരു എൽമ മനസ്സിലാക്കിയവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു ദീർഘകാലം നമ്മുടെ നാട്ടിലെ ദർശ നടത്താനും നമ്മളെ ഇനിയ കാര്യങ്ങൾക്കും ഉറൂസിനും മറ്റുമെല്ലാം നേതൃത്വം നൽകാനും അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുമാനപ്പെട്ടവർക്ക് ആഫിയത്തും ദീർഘായുസ്സും നൽകുമാരാകട്ടെ. ഇൻഷാഅല്ലാഹ്. അതുപോലെ അധ്വാനിക്കുന്ന പ്രവർത്തിക്കുന്ന പലരുമുണ്ട് ഈ ഉറൂസിന് വേണ്ടി. കഴിഞ്ഞ കൊല്ലത്തെ നമ്മളെ ഉറൂസിൽ വളരെ സജീവമായി നമ്മളൊന്നിച്ച് പ്രവർത്തിച്ച നമ്മളെ കഴിഞ്ഞ കൊല്ലത്തെ ഉറൂസിൻ്റെ പിന്നെ ചെയർമാനാണെന്ന് ഞാൻ വിചാരിക്കുന്ന നമ്മളെ മോണ ഹാജിയാണ്. ഇക്കൊല്ലത്തെ ഉറൂസ് തുടങ്ങുമ്പോൾ മൂപ്പറില്ല, ഇപ്പോൾ ഖബറിലേക്ക് എത്തിപ്പോയി. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആഹ്റം വെളിച്ചമാക്കണേ. അല്ലാ, ഇന്ന് ഭക്ഷണം കഴിച്ചത് മൂപ്പരെ പുരയിലാണ്, ഭക്ഷണം കഴിച്ചിട്ട് ദ്വാരക്കുമ്പോഴും മൂപ്പരെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ ദ്വാരന്നിട്ട് വന്നത്. അത് നമ്മളെ ഹക്കാണ്, നമ്മളെ കടമയാണ്. അങ്ങനെ നമ്മളെ നാട്ടിൽ നമ്മളെ ജമാഅത്തിൻ്റെ നാട്ടിൻ്റെ ഇനി ആ വിഷയങ്ങളിലും മറ്റുമെല്ലാം പ്രവർത്തിച്ച് അധ്വാനിച്ച് മറപ്പെട്ട് കിടക്കുന്ന കഴിഞ്ഞ കൊല്ലത്തെ ഉറൂസിന് കുറഞ്ഞ ദിവസം മുമ്പ് ഒഫാത്തായി പോയ നമ്മളെ അബ്ദുൽ ഖാദർ ഹാജിയാരടക്കം നമ്മളെ ഹിരിയന്മാർ പലരും ഈ പള്ളിൻ്റെ ചുറ്റുവശത്ത് മറപ്പെട്ട് കിടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അവരെ പിൻഗാമികളായിട്ടാണ് ഇപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നത്. വർഷകാലം കഴിയുമ്പോൾ നമ്മളും പോകും എപ്പോഴുള്ള സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മളെ മക്കളും അതിന് ശേഷവും ശേഷമുള്ള മക്കളും അങ്ങനെ നമ്മളെ പിൻഗാമികൾ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് പോകും. ഖിയാമത്ത് നാൾ വരെ നമ്മളെ പൂർവികന്മാർ നടത്തി വന്ന ഈ ഉറൂസ് പരിപാടിയും ബാക്കി ഇനിയായ കാര്യങ്ങളും അത് ഖിയാമത്ത് നാൾ വരെ വരുന്ന നമ്മുടെ സന്താന പരമ്പര ഇവിടെ നിലനിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞതെന്ത്, അള്ളാഹിൻ്റെ അടിമകൾ എല്ലാവരും ഒരുപോലെയല്ല. പലരെയും ചിലരെക്കാൾ അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുമാനിച്ചതായി നമുക്ക് കാണാം. ഒരാൾക്കും എതിരഭിപ്രായമില്ലാത്ത ഒരു വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമകളെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചത്. മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇരു ലോകത്തിൻ്റെ നേതാവ് റഹ്മത്തുൽ ആലമീൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതിലേക്ക് വിരൽ ചൂണ്ടിയ ഒരു വരിയാണ് ജൗഹറത്തു തൗഹീദിന്റെ ഒരു വരിയാണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചത്. വഅഫ്ളലുൽ ഖൽഖി അലൽ ഇത്ലാഖി നബിയുന ഫമിൽ അനിശീഖി. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ബഹുമാനമുള്ള ഏറ്റവും മഹത്വമുള്ള ഒരാളുണ്ടെങ്കിൽ അത് മഹാനായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഫമിൽ അനിശ്ചിതാക്കി എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ പിന്നെ തർക്കമില്ല, ആ വിഷയത്തിൽ നീ തർക്കിക്കാൻ വരണ്ട, തർക്കിച്ചിട്ട് കാര്യമില്ല, അത് ലോകം അംഗീകരിച്ച വിഷയമാണ്. അള്ളാഹുവിന്റെ അടിമകളെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിട്ടുള്ളത് അവന്റെ ഹബീബായ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് എന്ന വിഷയം അത് ലോകം അംഗീകരിച്ചു കഴിഞ്ഞ വിഷയമാണ്.
മനസ്സിലായില്ലേ? മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈ നീവൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി. സാധാരണ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ മജ്ലിസ് കാണാറുണ്ട്, ബുർദ മജ്ലിസ്. മുസൂരി ഇമാം തങ്ങളുടെ ഖസീദ നമ്മുടെ ദാറുൽ ഹസനിയ്യ എന്ന മഹത്തായ സ്ഥാപനത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും സുബഹ്നമസ്കാരം കഴിഞ്ഞ ഉടനെ ഫ്ലായിട്ട് ബുർദ ചൊല്ലി ദുആക്കുന്ന ഒരു നടപടി ഏകദേശം ഒരു രണ്ടു വർഷത്തോളമായി. നിങ്ങളൊക്കെ ആ മജ്ലിസിൽ വന്ന് ചേരുന്നവരാണ്, അല്ലെങ്കിൽ ചേരാത്തവരുണ്ടെങ്കിൽ ഇൻഷാഅല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച മുതൽക്കെങ്കിലും വന്ന് ആ മജ്ലിസ് ഒന്ന് ഉപയോഗപ്പെടുത്തണമെന്ന് പ്രത്യേകമായി സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മുഖവരയായി ഒന്നും സംസാരിക്കാനില്ല, ശേഷവും ഒന്നും പറയാനില്ല. സുബഹ്നമസ്കാരം കഴിഞ്ഞ് ദുആ കഴിഞ്ഞാൽ ഉടനെ അവിടുന്ന് ഇരുന്ന് ഒറ്റ ചെല്ലലാണ്. ബുർദ മാത്രം, അതിൻ്റെ ഇടക്ക് പാട്ടോ ദഫോ ഒന്നുമില്ല. അമിൻ തദക്കുരി ജീറാനി ബിദി സലമി മസജിത ദം അൻജറാ മിൻ മുഖലതി ബിദമി എന്ന് തുടങ്ങിയിട്ട് ഇൻഷാഅല്ലാ യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദന വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. നന്നായി നല്ല ശൈലിയിൽ ചൊല്ലാൻ പറ്റുന്ന മുതഅല്ലിമീങ്ങൾ അവിടെ തന്നെ ഉണ്ട്, സ്ഥാപനത്തിൽ തന്നെ ഉണ്ട്. കേൾക്കാൻ വലിയ ഹരമാണ്, വലിയ റാഹത്താൻ. ചൊല്ലി തീർന്നാൽ ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ എല്ലാ ആഴ്ചയും ഉണ്ടാകും. മൂപ്പരും മൂപ്പരെ പോലത്തെ മറ്റു സാദാത്തുക്കളും എല്ലാവരും ചേർന്ന് നമ്മുടെ ഇഹബര വിജയത്തിന് വേണ്ടി ദ്വാ ചെയ്ത് പിരിയുക. ഈ നിലക്ക് എല്ലാ ആഴ്ചയും ഉറുദു മജ്ലിസ് നമ്മൾ അശ്ശേരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇൻഷാഅല്ലാഹ് സംബന്ധിക്കാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാരാകട്ടെ. ആ ബുർദന്റെ ഒരു വരിയാണ് മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സയ്യിദുൽ കൗനൈനി, രണ്ട് ലോകത്തിൻ്റെയും നേതാവാണ്. ഭൗതിക ലോകത്തിൻ്റെ മാത്രം നേതാവല്ല, പാരിസ്ഥിതിക ലോകത്തിൻ്റെയും അഥവാ രണ്ട് ലോകത്തിൻ്റെയും നേതാവാണ്. റഹ്മത്തുൽ ലിലാലമീൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി വസ്സഖലൈനി, സർവ ജിന്നുകൾക്കും നേതാവാണ്, സർവ മനുഷ്യർക്കും നേതാവാണ്. വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി, അറബി ഭാഷ സംസാരിക്കുന്ന സകല അറബികൾക്കും നേതാവാണ്. അല്ലാത്ത ഏതെല്ലാം ഭാഷകൾ സംസാരിക്കുന്നവർ ലോകത്തുണ്ടോ അവർക്കൊക്കെയും നേതാവാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ നേതാവിൻ്റെ ഹദറത്തിലേക്ക് എത്താൻ നമുക്കൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കുന്നതോടൊപ്പം റൗളാ ശരീഫിൽ പോയി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഖബ്ർ ശരീഫ് റൗളാ ശരീഫ് സിയാറത്ത് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വതആല ഭാഗ്യം തരട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ആ മഹത്തായ ഖസീദന്റെ ഒരു വരി മുമ്പ് ഞാൻ ചൊല്ലിയല്ലോ, നീട്ടിപ്പറയുകയല്ല. മറ്റ് അമ്പിയാക്കളുടെ ബഹുമാനം, മറ്റ് ഔലിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും മഹാന്മാരുടെയും ബഹുമാനം പറയുന്നതിന് മുമ്പ് നമ്മുടെ ഏറ്റവും വലിയ നേതാവായ ദുനിയാവിലും ആഖിറത്തിലും നമ്മുടെ താങ്ങും തണലുമായ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ബഹുമാനം ഒരല്പം പറയാതിരിക്കൽ അതൊരു അദബുകേടാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ കാരണം. ഇൻഷാഅല്ലാഹ് പിന്നീട് നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവര്,
فاق النبيين في خلق وفي خلق ولم يدانوه في علم ولا كرم امام سوري تنگل مبرد آقا سيدي البرنية مطر وليان دي ആരെ കുറിച്ച്? അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ച്. ഫാഖൻ നബിയീന, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദം നബി അലൈഹി സ്വലാം അടക്കം ലോകത്ത് വന്ന മുഴുവൻ അമ്പിയാ മുർസലിങ്ങളെക്കാൾ മേലെയായിട്ടുണ്ട്, ഉയർന്നിട്ടുണ്ട്. എന്ത് വിഷയത്തിൽ? അവിടുത്തെ സൃഷ്ടിപ്പിന്റെ വിഷയത്തിലും അവിടുത്തെ സ്വഭാവത്തിന്റെ വിഷയത്തിലും. മറ്റു അമ്പിയാക്കളുടെ സൃഷ്ടിപ്പ് പോലെയല്ല റസൂലുള്ളാഹിന്റെ സൃഷ്ടിപ്പ്. റസൂലുള്ളാഹിന്റെ സൃഷ്ടിപ്പിൽ തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. മറ്റ് അമ്പിയാക്കൾ മോശക്കാരാണെന്നല്ല അതിന്റെ അർത്ഥം. മറ്റ് അമ്പിയാക്കളുടെ സ്വഭാവം പോലെയല്ല അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം. തങ്ങളെപ്പോലെ ഒത്തൊരു സൽസ്വഭാവി ലോകം കണ്ടിട്ടില്ല, ഈ ലോകം കണ്ടിട്ടില്ല, ഈ ലോകം കാണാനില്ല. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബിയേ, തങ്ങൾ മഹത്തായ സ്വഭാവത്തിന്റെ ഉടമക്കാരനാണ്. തങ്ങളുടെ സ്വഭാവം വല്ലാത്തൊരു സ്വഭാവമാണ്. തങ്ങളെ പോലത്തെ സൽസ്വഭാവി ലോകത്ത് വന്നിട്ടില്ല നബിയേ, ലോകത്ത് വരാനില്ല നബിയേ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്തായ സ്വഭാവത്തെ കുറിച്ച് വിവരിക്കുന്നത് അല്ലാഹുവാണ്, ഞാനല്ല, നിങ്ങളല്ല. പ്രിയമുള്ളവരെ, ഉദാഹരണമായി പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്, പക്ഷേ ഞാൻ അത്രത്തോളം പരത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് മുഴുവൻ അമ്പിയാ മുർസലിങ്ങൾക്കും നേതാവ്. അന്ത തത്ലുഉ ബൈനന ഫിൽ ഖവാകിബി കൽബുദൂർ ബൽവ അശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ ആറബി. കുറച്ച് കൂറ്റെടുത്തിട്ട് കോളി സ്വലാത്ത്, കുറച്ച് കൂറ്റെടുത്തിട്ട് സ്വലാത്ത് ചൊല്ലിയാൽ അത് വലിയൊരു ആഹത്താണ്. കിടക്കുന്ന മഹാനവരുകൾക്കും വലിയ സന്തോഷമാണ്. മഹാനവരുകളെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ വന്നത് എന്ന് തങ്ങൾ പറഞ്ഞല്ലോ, അത് 100% തങ്ങൾ പറഞ്ഞത് ശരിയാണ്. മനസ്സിലായില്ലേ? ഇന്ന് പകലൊരു മജ്ലിസിൽ ഞാൻ കൂടി, ദുഹ്ർ കഴിഞ്ഞിട്ട് ഏത് ഭാഗമെന്ന് ഞാൻ പറയുന്നില്ല. മനസ്സിലായ അവിടെ എന്താണ് ചെയ്തത്? ഒരു യാസീൻ ഓതിയിട്ടുകയായിരുന്നതാണ്. ഒരു യാസീൻ ഓതിയിട്ടുകയായിരുന്നു. ഒരു 8-10 ആളുണ്ട് കൂട്ടത്തില്. ഒരു താടിക്കാരനുണ്ട്, ഞാനവനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കി. എന്നിട്ട് യാസീൻ ഓതിയിട്ട് ദ്വാലക്കുന്ന സമയത്ത് എല്ലാവരും കൈ ഉയർത്തി പൊളിച്ച് ആമീൻ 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 എന്ന് പറഞ്ഞപ്പോ ഈ ചങ്ങായി രണ്ട് കൈ വെച്ചത് വെച്ചാടന്നെ വന്നു. ഈ ചങ്ങായിക്ക് കൈ ഒന്നിക്കാൻ എന്തായില്ല, മനസ്സ് സമ്മതിച്ചില്ല. മൗലിദൊന്നും ഓതിയിട്ടില്ല, മുഖൂസ് മൗലിദ് ഓതിയിട്ടില്ല, ബദ്റു മൗലിദ് ഓതിയിട്ടില്ല. ഓന് പറ്റുന്ന തന്നെയാണ് ഓതിയത്. യാസീൻ ഒന്നും വരുന്നില്ലല്ലോ ഓർക്ക്. ഓന് പറ്റുന്ന തന്നെയാണ് ഓതിയത്. യാസീനാണ് ആ യാസീൻ ഓതി വേലക്കുമ്പോക്ക് എന്താക്കും? ആ യാസീനെ ഹദീ ചെയ്യുമല്ലോ. റസൂലുള്ളാഹിന്റെ പേരിലും അമ്പിയാവൃസങ്ങളുടെ പേരിലും ബദരിങ്ങളുടെ പേരിലും മരിച്ചവരുടെ പേരിലും ഹദീ ചെയ്തിട്ട് ഹദറാത്ത് വിളിച്ചിട്ട് ഹദീ ചെയ്യുമല്ലോ. അത് ഈ ചങ്ങായിക്ക് പറ്റില്ല. ഞാൻ ലാസ്റ്റ് വരെ നോക്കി, നോക്കുമ്പോക്ക് ഇല്ല. വെച്ച കൈ രണ്ടും വെച്ചെടുത്ത് തന്നെ വെച്ചു. ഒരല്പം പോകുന്നതായില്ല, ഒന്നിച്ചുമില്ല, അങ്ങനും ചെല്ലില്ല. സദസ് പിരിഞ്ഞ ദേശവും കൂടെയുള്ള ആളോ ഞാൻ ചോദിച്ചു. ആ ചങ്ങായി നമ്മൾ കഴിഞ്ഞ പോലത്തെ ചങ്ങായി തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇവിടെ ആ വിത്ത് ഇട്ടത് തന്നെ, ഈ നാട്ടിൽ ആ വിത്ത് ഇട്ടത് തന്നെ ഓൻ.
ഈ ലാട്ടിലി ആ ഒരു വിദ്യത്തിന്റെ വിത്ത് ഇട്ട് ക്യാപ്റ്റനാണോ എന്നാ പിന്നെ അവൻ കൈവന്തിക്കാത്തിൽ അത്ഭുതമില്ല എന്ന് പറഞ്ഞു. അല്ല ഹിതായത് കൊടുക്കും, പരിഹസിക്കാൻ പിടിക്കാൻ പറഞ്ഞതല്ല സംഗതി. എങ്ങനെയാ മനസ്സിലായ? ആദം നബി അലൈഹിസ്സലാം അടക്കം 150,000 വരുന്ന അമ്പിയ മുസ്ലിങ്ങൾ, അല്ലെങ്കിൽ മറ്റൊരു അഭിപ്രായ പ്രകാരം 250,000 വരുന്ന അമ്പിയ മുസ്ലിങ്ങൾ, 150,000 അല്ലെങ്കിൽ 250,000 വരുന്ന അമ്പിയ മുസ്ലിങ്ങൾ, ആ മുഴുവൻ അമ്പിയ മുസ്ലിങ്ങൾക്കും നേതാവാണ് മഹാനായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ അതാണ് മംഗസൂരിന്റെ ആദ്യത്തെ ബൈസ്. അന്ത തത്ലുഉ ബൈനന ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ഫീഉൽ അബ്തഹി വൽ ഹബീബിൽ ആറബി. അപ്പോ അള്ളാഹുവിന്റെ റസൂലിനെ കഴിച്ചാൽ അള്ളാഹുവിന്റെ അടിമകളെ കൂട്ടത്തിൽ പിന്നെ ഏറ്റവും ബഹുമാനമുള്ളവരാരാണ്? ആദം നബി അലൈഹിസ്സലാം അടക്കം ഈസാ നബി അലൈഹിസ്സലാം വരെ ഈ ലോകത്ത് വന്ന അമ്പിയ മുർസലിങ്ങൾ, രണ്ടാമത്തെ ബഹുമാനം ശേഷമുള്ള അമ്പിയ മുർസലിങ്ങൾക്കാണ്. അമ്പിയാക്കളെക്കാൾ ബഹുമാനം മുർസലിങ്ങൾക്കാണ്. മുർസലിങ്ങളെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ അടക്കം ഒരു 5 മുർസലിങ്ങൾക്ക് ഉലുൽ അസ്മ് എന്ന് പറയും. മുർസലിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനമുള്ളവര് അത് ഒന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ, അതിൽ സംശയമില്ല. പിന്നെ മുർസലിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനം ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. പിന്നെ മുർസലിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനം കരീമുല്ലാഹ് മൂസാ നബി അലൈഹിസ്സലാം. പിന്നെ മുർസലിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനം റൂഹുല്ലാഹ് ഈസാ നബി അലൈഹിസ്സലാം. പിന്നെ മുർസലിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനം ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാം. തങ്ങൾ 1, ഇബ്രാഹിം നബി അലൈഹിസ്സലാം 2, മൂസാ നബി അലൈഹിസ്സലാം 3, ഈസാ നബി അലൈഹിസ്സലാം 4, നൂഹ് നബി അലൈഹിസ്സലാം 5. മുർസലിങ്ങളെ കൂട്ടത്തിൽ ഈ 5 മുർസലിങ്ങൾക്ക് ഉലുൽ അസ്മ് എന്ന ഒരു പ്രത്യേക സ്ഥാനപ്പേരുണ്ട്. ഇവരാണ് മുർസലിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനമുള്ളവര്. അവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്തുള്ളത് മഹാനായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഈ അമ്പിയ മുർസലിങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന്റെ അടിമകളെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനമുള്ളവരാരാണ്? പ്രകാശം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ച അവന്റെ മലക്കുകളാണ്. മലക്കുകളെ അല്ലാഹു സൃഷ്ടിച്ചത് പ്രകാശം കൊണ്ടാണെന്ന് നമുക്കറിയാം. പ്രകാശം കൊണ്ട് അല്ലാഹു സൃഷ്ടിച്ച മലക്കുകളാണ് അമ്പിയ മുർസലിങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ബഹുമാനം മലക്കുകൾക്കാണ്. അതെ, മലക്കുകൾക്ക് തന്നെ മലക്കുകളെ കൂട്ടത്തിൽ എല്ലാവർക്കും ഒരുപോലത്തെ ബഹുമാനമല്ല. മലക്കുകളെ കൂട്ടത്തിൽ 4 മലക്കുകളെ പ്രത്യേകമായി അല്ലാഹു ബഹുമാനിച്ചിരിക്കുന്നു. 1, മഹാനായ സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാം. 2, സയ്യിദുന മീകായിൽ അലൈഹിസ്സലാം. 3, സയ്യിദുന ഇസ്രാഫീൽ അലൈഹിസ്സലാം. 4, സയ്യിദുന അസ്റാഈൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്റാഈൽ അലൈഹിസ്സലാം, കോടിക്കണക്കിന് മലക്കുകളെ കൂട്ടത്തിൽ ഈ 4 മലക്കുകളെ പ്രത്യേകം അല്ലാഹു ബഹുമാനിച്ചു. മറ്റുള്ള ബഹുമാ മറ്റുള്ള മലക്കുകൾക്കെല്ലാം
ഇവരുടെ ബഹുമാനത്തിൻ്റെ ശേഷമാണ് ബഹുമാനം. അവർ ചിലർക്കായി ബഹുമാനം കുറഞ്ഞവരാണെന്ന് അതിൻ്റെ അർത്ഥമല്ല. മനസ്സായില്ലേ? പിന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അമ്പിയാ മുസ്ലിങ്ങൾക്കാണ് മലക്കുകളെക്കാണും ബഹുമാനമെന്ന് അങ്ങനെയും അഭിപ്രായമുണ്ട്. പക്ഷേ ബലമായ അഭിപ്രായം അമ്പിയാക്കളെക്കാൾ ബഹുമാനം ആർക്കാണ്? പിന്നെ മലക്കുകളെക്കാൾ ബഹുമാനം അമ്പിയാക്കൾക്കാണ്. ഏതായിരുന്നാലും ഇരിക്കട്ടെ, അമ്പിയാക്കളുടെ കാര്യം കഴിഞ്ഞാൽ, മലക്കുകളുടെ കാര്യം കഴിഞ്ഞാൽ, പിന്നെ നമുക്ക് ഏറ്റവും ബഹുമാനമുള്ളവരായി മനസ്സിലാക്കാനുള്ളത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലക്ഷത്തിൽ പരം വരുന്ന സഹാബാക്കൾ. അമ്പിയാക്കളുടെ കാര്യം കഴിഞ്ഞാൽ, മലക്കുകളുടെ കാര്യം കഴിഞ്ഞാൽ, പിന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിട്ടുള്ളത് അസ്ഹാബീകൻ നുജൂം ഫബി അജ്ജിഹി മുഖ്തദൈത്തും ഇഹ്തദൈത്തും ഖാല റസൂലുള്ളാഹി. എന്റെ സ്വഹാബാക്കൾ എന്ന് പറഞ്ഞാൽ ആകാശലോകത്ത് പ്രകാശിക്കുന്ന നക്ഷത്രങ്ങളെ പോലെയാണ് അവര്. അവരെ കൂട്ടത്തിൽ ആരെ നിങ്ങൾ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗത്തിലായി തീരുമെന്ന് ഖാല റസൂലുള്ളാഹി എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച അവിടുത്തെ മഹാന്മാരായ സ്വഹാബാക്കളാണ്. മനസ്സായ സഹാബാക്കൾക്ക് തന്നെ എല്ലാവർക്കും ഒരേ ഒരു ബഹുമാനമല്ല. സഹാബത്തിന്റെ കൂട്ടത്തിൽ ഖുലഫാഉർ റാഷിദീങ്ങൾ അഥവാ മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളെയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഒന്നാമതായി ബഹുമാനിച്ചിട്ടുള്ളത്. രണ്ടാമതായി മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ, മൂന്നാമതായി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ, നാലാമതായി അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ. ഇവരൊക്കെയും അഗ്രഗണ്യന്മാരാണ്. ഒന്നും കൂടി പറഞ്ഞാൽ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ബദ്രീത്തത്തിൽ സംബന്ധിച്ച 300 ചില്ലാനം സ്വഹാബാക്കൾ, അവർക്ക് പ്രത്യേകം ബഹുമാനമുണ്ട്. അതുകൊണ്ടല്ലേ ബദരിങ്ങളെ എല്ലാ വിഷയത്തിലും നമ്മൾ ബദരിങ്ങളെ വിളിക്കാനുള്ള കാരണം, ബദരിങ്ങളെ കൊണ്ട് തവസിലാക്കാനുള്ള കാരണം, ബദറു മോലിതും അസ്മാവുൽ ബദറു അല്ലെങ്കിലും നമ്മളെ ജീവിതത്തിൽ നമ്മൾ നടപ്പിൽ വരുത്താനുള്ള കാരണം. സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ അവർ ഏറ്റവും ബഹുമാനമുള്ളവരായതുകൊണ്ടാണ്. പണ്ടൊക്കെ പാടിയിരുന്ന പാട്ടാണല്ലോ ബദർമാല, പാടിച്ചിരുന്ന പാട്ടാണല്ലോ ബദർമാല. ബദർമാല, മൊഹീദ്ദിമാല, റിഫായിമാല, നഫീസത്ത് മാല, ഇതൊക്കെ വളരെ സജീവമായ ഒരു കാലമുണ്ടായിരുന്നു. പാടിക്കാൻ ആളുണ്ടായിരുന്നു, പാടിപ്പിക്കാൻ ആളുണ്ടായിരുന്നു, കേൾക്കാനും ആളുണ്ടായിരുന്നു. ഇന്നത്തെ തലമുറയെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു മാലപ്പാട്ടുകളെ കുറിച്ച് ഇന്നത്തെ തലമുറക്ക് ഒരു വിവരവുമില്ല. ഏതായിരുന്നാലും ഇരിക്കട്ടെ, ഞാൻ നീട്ടുകയല്ല, ഞാൻ ചുരുക്കുകയാണ്. എൻ്റെ വിഷയത്തിലേക്ക് ഇപ്പോഴും ഞാൻ എത്തിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് ബദർമാലയിൽ ബദരിങ്ങളെ കുറിച്ച് പറഞ്ഞത് നമ്മൾ കണ്ടതല്ലേ. നമ്മളെ കൂട്ടത്തിൽ പാടിയവരും ഉണ്ടാകാം, കേട്ടവരുണ്ടാകാം. ഒരു നാൾ നബിയോട് ഓതിരിയിലും പൊങ്കള് വിചാരമ്മാവേരെ കൊണ്ടെന്താമേ ഉര കേട്ട് ത്വാഹാജവാബിയം സഹബികൾ ഒക്കെയിൽ പോരീഷാ പെറ്റവർ ഇവരാമേ ഇവരണ്ട് കേട്ടപ്പോൾ റൂഹുല്ലാമീനായോർ ഇപ്പോലെ ആകും പേരിയവൻ വക്കേലും. ബദർമാലയിൽ നാം കണ്ട വരികളാണിത്. മഹാനായ സയ്യിദുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ദിവസം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്ത് വരുന്നു. വന്നിട്ട് അല്ലാഹുവിന്റെ റസൂലോട് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ചോദ്യം എന്താണ്? ചോദ്യം ബദരിങ്ങളെ കുറിച്ചാണ് ചോദ്യം. യാ റസൂലുള്ളാഹ്,
ലക്ഷത്തിൽ വരും. ലക്ഷത്തിൽ വരും സഹാബത്ത് തങ്ങൾക്കുണ്ടല്ലോ. ആ സഹാബത്തിന്റെ കൂട്ടത്തിൽ ബദർ യുദ്ധത്തിൽ സംബന്ധിച്ച ബദർ സഹാബാക്കൾ ഉണ്ടല്ലോ. ആ ബദർ സഹാബാക്കളെ കുറിച്ച് തങ്ങളുടെ അഭിപ്രായം എന്താണ് നബിയെ? ചോദിക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്, ചോദിക്കുന്നത് അല്ലാഹുവിന്റെ റസൂലോടാണ്. ഊരെ കേട്ട് ത്വഹ ജവാബിയൻ സഹബികൾ ഒക്കെയിൽ പോലീസ പെറ്റവർ ഇവരാമേ. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ചോദ്യത്തിന് മറുപടി അല്ലാഹുവിന്റെ റസൂല് മറുപടി പറയുന്നു. ജിബ്രീലേ, ബദർ സഹാബത്തിനെ കുറിച്ചല്ലേ നിങ്ങൾക്കറിയേണ്ടത്? എന്നാൽ എന്റെ സഹാബത്തിന്റെ കൂട്ടത്തിൽ ബദർ സഹാബത്ത് അഥവാ ബദർ യുദ്ധത്തിൽ സംബന്ധിച്ച മുന്നൂറ്റു ചില്ലാനം ബദർ സഹാബത്ത് എന്റെ സഹാബത്തിന്റെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനക്കാരാണ്. അവരുടെ ബഹുമാനം മറ്റാർക്കും ഇല്ല. ജിബ്രീലെ, സുബ്ഹാനല്ലാഹ്, ഇവ രണ്ട് കേട്ടപ്പോൾ റൂഹുല്ലാമീനായോർ ഇപ്പോലെ ആകും പേരിയവൻ വക്കേലും. യാ റസൂലല്ലാ, ബദർ സഹാബത്തിനെ കുറിച്ച് തങ്ങൾ പറഞ്ഞ ഈ അഭിപ്രായം നൂറിൽ നൂറ് ശതമാനം ശരിയാണ് നബിയേ. ലോകരാജാവായ ഈ ലോകത്തിൻ്റെ യജമാനനായ സർവലോകത്തിൻ്റെയും യജമാനനായ ഒരുവനായ അള്ളാഹുവിൻ്റെ അടുക്കലും ബദർ സഹാബത്തിനെ കുറിച്ച് അഭിപ്രായം തങ്ങൾ പറഞ്ഞ ഇതേ അഭിപ്രായമാണ്. തങ്ങളുടെ സഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതരാണെന്നല്ലേ ബദർ സഹാബത്തിനെ കുറിച്ച് തങ്ങൾ പറഞ്ഞത്? അതേ അഭിപ്രായം തന്നെയാണ് ബദർ സഹാബത്തിനെ കുറിച്ച് അള്ളാഹുക്കുമുള്ളത്, എനിക്കുമുള്ളത്. സഹാബത്തിന്റെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഏറ്റവും കൂടുതൽ ബഹുമാനിച്ച ആ ബദർ സഹാബത്ത് അഥവാ ആ ബദരിങ്ങൽ നമുക്കെല്ലാവർക്കും താങ്ങും തണലുമാണ്. അവരുടെ താങ്ങും തണലും സദാസമയം അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വതആല നിലനിർത്തി തരുമാറാകട്ടെ. ആ ബദരിങ്ങളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളെ എല്ലാ വിഷമങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ വേജാറുകളും അല്ലാഹു സുബ്ഹാനഹു വതആല തീർത്തു തരുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ ചെയ്യുന്ന കച്ചവടങ്ങളും കൃഷികളും ഏർപ്പാടുകളും എല്ലാം ബദരിങ്ങളെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹു ബർക്കത്തിലാക്കി തരട്ടെ. പെട്ടുപോയ കടങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ബദരിങ്ങളെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരെയും സലാമത്താക്കി തരട്ടെ. കടമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല, കടം എന്ന് പറഞ്ഞാൽ വലിയ വിഷയമാണ്. പത്ത് പൈസയായാലും ഒരു ഉറുപ്പികയായാലും പത്ത് ഉറുപ്പികയായാലും ആയിരം ഉറുപ്പികയായാലും കടം അന്യവന്റെ ഹക്ക്, അത് വലിയ ഗുരുതരമായ കാര്യമാണ്. അങ്ങനെ അന്യവരുടെ ഹക്കിൽപ്പെട്ട് വിഷമിക്കുന്ന, വിടാൻ സാധിക്കാതെ, വിടാനുള്ള ഒരു വഴി കാണാതെ വിഷമിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ ഈ മജ്ലിസിലുണ്ട്. അല്ലാ, പെട്ടുപോയ കടങ്ങളിൽ നിന്ന് ഹക്കടവാളുകളിൽ നിന്ന് ബദരിങ്ങളെ ഹഖ് ജാഹ് ബർക്കത്തുകൊണ്ട് ഇവിടെ കിടക്കുന്ന മഹാന്റെ ഹഖ് ജാഹ് ബർക്കത്തുകൊണ്ട് ഞങ്ങളെ നീ സലാമത്താക്കണേ. അല്ലാ, എല്ലാ ഹക്കടവാളുകളും ഞങ്ങളെ നീ സലാമത്താക്കണേ റബ്ബേ. യുദ്ധത്തിൽ ഷഹീദായ ഷഹീദിനെ കുറിച്ചൊരു ചോദ്യം അല്ലാഹുവിന്റെ റസൂലോട്. അല്ലാഹുവിന്റെ റസൂൽ മറുപടി പറഞ്ഞു, യുദ്ധത്തിൽ ഷഹീദായ ഷഹീദിന് എല്ലാം അല്ലാഹു വെറുക്കും. യുദ്ധത്തിൽ ഷഹീദായ ഷഹീദിനെ കുറിച്ച് തങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് അല്ലാഹുവിന്റെ റസൂലോട് ഒരാളെ ചോദിച്ചപ്പോൾ റസൂലുള്ളാഹിന്റെ മറുപടി, യുദ്ധത്തിൽ ഷഹീദായ ആൾക്ക് എല്ലാം അല്ലാഹു വെറുക്കും. ഈ മറുപടി പറഞ്ഞപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഉടനെ വരുന്നു. വന്നിട്ട് യാ റസൂലല്ലാ ഇല്ല ദൈൻ, എല്ലാം പോർക്കുമെന്ന് പറഞ്ഞത് അത്രമോ ശരിയായില്ല, കടം പോർക്കൂല നബിയേ. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന് വേണ്ടി ശത്രുക്കളോട് പടപൊരുതി ഷഹീദായ ഷഹീദിന് എല്ലാം അല്ലാഹു കൊടുക്കും, പക്ഷേ
എല്ലാം പൊളുക്കൂന്ന് പറയുമ്പോ തങ്ങൾ പറഞ്ഞപ്പോ ആ കടവും പൊളുക്കൂന്നായില്ലേ, കടം പൊളുക്കൂല നബിയെ, അന്യവന്റെ ഹക്ക് അല്ല പൊളുക്കൂല. തങ്ങളോട് ചോദിച്ച ആൾക്ക് തിരുത്തി പറയണമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് അല്ലാഹുവിന്റെ റസൂലിനെ ഓർമ്മപ്പെടുത്തി എന്ന് ഹദീസിൽ നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, സുബ്ഹാനല്ലാഹ്, ഒരു ദിവസം മദീനത്തെ പള്ളിയിൽ മെഹ്റാബിന്റെ ഭാഗത്ത് ഒരു മയ്യത്ത് കൊണ്ടുവച്ചു. ഹക്കടവാടന്റെ വിഷയത്തിൽ തീരെ ശ്രദ്ധിക്കാത്ത ചില സ്വഭാവക്കാരുണ്ട്. അന്യമൻ ഞാൻ 1000 രൂപ കൊടുക്കാറുണ്ട്, 10,000 കൊടുക്കാറുണ്ട്, അതെങ്ങനെങ്കിലും കൊടുത്തു വിടണം, എങ്ങനെ കൊടുത്തു വിടണം, അവന്റെ ഹക്കൊന്ന് ഒഴിവാകണമെന്ന തീരെ ശ്രദ്ധയില്ലാത്ത ചില സ്വഭാവക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഈ കൂട്ടത്തിലുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, നമ്മുടെ സമുദായത്തിലുണ്ട്. അത്തരക്കാർ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, എന്റെ വിഷയം അതല്ല. മദീനത്തെ പള്ളിയിൽ മെഹ്റാബിന്റെ ഭാഗത്ത് മയ്യത്ത് കൊണ്ടുവച്ചു. സ്വഹാബാക്കളെല്ലാം മയ്യത്ത് സംസ്കാരത്തിന് വേണ്ടി സഫ് കെട്ടി. സഫ് കെട്ടിയിട്ട് മയ്യത്ത് സംസ്കാരത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് ആര്? അല്ലാഹുവിന്റെ റസൂലല്ലേ? റസൂലുള്ളാഹിനെ നേതൃത്വത്തിന് വേണ്ടി സ്വഹാബാക്കൾ സഫ് കെട്ടിട്ട് കാക്കുന്നു, കാത്തു നിൽക്കുന്നു. പക്ഷേ അല്ലാഹുവിന്റെ റസൂല് ഇമാമത്തിന് വരുന്നില്ല, മൈത്രസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ അല്ലാഹുവിന്റെ റസൂൽ വരുന്നില്ല. ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇവിടെ മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഞങ്ങളൊക്കെ സഫ് കെട്ടിയിട്ട് മയ്യത്തുസ്കാരത്തിന് വേണ്ടി ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്, തങ്ങൾ എന്തേ നേതൃത്വത്തിന് വരാത്തത്, ഇമാമത്തിന് വരാത്തത്, തങ്ങൾ എന്തേ ഒരു ഭാഗത്ത് മാറി നിൽക്കാൻ കാരണമെന്ന് സഹാബത്ത് ചോദിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, ഹക്കടവാടന്റെ ഗൗരവം മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ മനസ്സിലായിക്കോ. തങ്ങളുടെ മറുപടി, എന്റെ സ്വഹാബത്തെ, ഈ മയ്യത്തിന് ഞാൻ നിസ്കരിക്കൂല, ഈ ഇവിടെ കൊണ്ടുവച്ച ഈ മയ്യത്തിന് ഞാൻ നിസ്കരിക്കൂല. കാരണമെന്താ? പലരിൽ നിന്നും കടം വാങ്ങിയിട്ട് കടം വീടാതെ മരിച്ച മനുഷ്യനാണ്. ഒരുപാട് ആളുകളിൽ നിന്ന് ഈ മനുഷ്യൻ കടം വാങ്ങിയിട്ടുണ്ട്, ഹക്ക് വാങ്ങിയിട്ടുണ്ട്, ഹക്ക് വീടിയിട്ടില്ല, കടം വീടിയിട്ടില്ല, ഹക്ക് വാക്കി വെച്ചിട്ട് മരിച്ച മനുഷ്യനാണ്. അതുകൊണ്ട് ഈ മയ്യത്തിന് ഞാൻ നിസ്കരിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്തേക്ക് മാറി നിന്നത് ഞാനല്ല, നിങ്ങളല്ല, കാരുണ്യത്തിന്റെ കടലായ റഹ്മത്തുല്ലിൽ ആലമീൻ സയ്യിദുല മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് നിങ്ങൾ ഓർക്കണം. ഇത് കേട്ടപ്പോൾ ആ മയ്യത്തുമായി കുടുംബ ബന്ധമുള്ള മഹാനായ ഖതാദത്ത് റളിയല്ലാഹു തആല അൻഹു തങ്ങളതാ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലോട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഈ മയ്യത്തിനെ കുറിച്ച് തങ്ങൾ പറഞ്ഞത് 100% ശരിയാണ്, പലരിൽ നിന്നും കടം വാങ്ങിയത് ശരിയാണ്, കടം വീട്ടാതെ മരിച്ചത് ശരിയാണ്, എങ്കിലും യാ റസൂലല്ലാഹ്, ഇത് എന്റെ കുടുംബക്കാരന്റെ മയ്യത്താണ്, തങ്ങളുടെ നിസ്കാരം ആവശ്യമാണ്, കൊടുക്കാനുള്ള എല്ലാ കടങ്ങളും കൊടുക്കാനുള്ള എല്ലാ ഹക്കുകളും ഞാൻ ഏറ്റെടുത്തു നബിയേ, ഈ ഇദ്ദേഹം കൊടുക്കാനുള്ള എല്ലാ കടങ്ങളും എല്ലാ ഹക്കുകളും ഞാൻ ഏറ്റെടുത്തു നബിയേ, തങ്ങളൊന്ന് നിസ്കരിക്കണം, തങ്ങളൊന്ന് നിസ്കാര്യമായി നിസ്കാരത്തിന് നേതൃത്വം നൽകണം നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഖതാദത്ത് റളിയല്ലാഹു തആല തങ്ങൾ ഹക്കുകളെല്ലാം ഏറ്റെടുത്തതിന്റെ ശേഷമാണ് അല്ലാഹുവിന്റെ റസൂല് മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തത്, മയ്യത്ത് നിസ്കരിക്കാൻ അല്ലാഹുവിന്റെ റസൂല് മുന്നോട്ട് വന്നത് എന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, അന്യവരുടെ ഹക്ക് അത് ചില്ലറ കാര്യമല്ല. അത് 10 രൂപയല്ലേ, അത് 100 രൂപയല്ലേ, അത് 1000 രൂപയല്ലേ, അതൊരു 10,000 അല്ലേ? ഇൻഷാഅല്ലാഹ് അല്ലാഹുവിന്റെ കോടതിയിൽ എത്തിയാൽ, അല്ലാഹുവിന്റെ കോടതിയിൽ എത്തിയാൽ അറിയും അറിയാം അതിന്റെ ഗൗരവം. അല്ലാഹുവേ, വിട്ടുപോയ ഹക്കടപാടിൽ നിന്ന്, കടങ്ങളിൽ നിന്ന് ബദരിങ്ങളെ ഹക്കുജാഹ് പിറക്കത്തുകൊണ്ട് ഞങ്ങളെ നീ സലാമത്താക്കണേ അല്ലാ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഭാഗത്തിൽ കൂടി നീ പൂർത്തീകരിച്ചു തരണേ അല്ലാ.
താമസിക്കാൻ വീടില്ലാത്തവരുണ്ട്. അത്തരക്കാർക്ക് നീ വീട് നൽകണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങി പൂർത്തിയാക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട്, വിഷമിക്കുന്നവരുണ്ട്. പൂർത്തീകരിക്കാനുള്ള വഴികൾ നീ എളുപ്പമാക്കണേ അല്ലാ. കെട്ടിക്കാൻ പ്രായമായ പെണ്ണുമക്കൾ ധാരാളമുണ്ട്. ഞങ്ങളെ വീട്ടിലുണ്ട്, ഞങ്ങളെ കുടുംബത്തിലുണ്ട്, ഞങ്ങളെ മഹല്ലത്തിലുണ്ട്, ഞങ്ങളെ സമുദായത്തിലുണ്ട്. അനവധിയുണ്ട്, നിരവധിയുണ്ട്. അല്ലാഹുവേ, ഫുഫുവത്തെ ഇണകളെ കണ്ടുപിടിച്ച് കെട്ടിച്ചു കൊടുത്തു ഞങ്ങളെ മക്കളെ സന്തോഷം കാണാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ബദരിങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ ബദരിങ്ങളെ കൊണ്ട് തൗസലാക്കി തന്നു ദുആയിരുന്നു എന്ന് മാത്രം. അപ്പോൾ അള്ളാഹുവിന്റെ അടിമകളെ കൂട്ടത്തിൽ ഏറ്റവും ഒന്നാം സ്ഥാനം അള്ളാഹുവിന്റെ റസൂലിനിക്കാണെന്ന് നമുക്ക് മനസ്സിലായി. ശേഷം മറ്റുള്ള അമ്പിയാ മുസ്ലിങ്ങൾക്കാണെന്ന് മനസ്സിലായി. മറ്റുള്ള അമ്പിയാ മുസ്ലിങ്ങളെ കൂട്ടത്തിൽ അഞ്ച് പ്രവാചകന്മാർക്ക് പ്രത്യേകം ബഹുമാനമാണെന്ന് നമുക്ക് മനസ്സിലായി. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ബഹുമാനമുള്ളവര് മലായിക്കത്താണെന്നും മലക്കുകളെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനമുള്ളവരെ നാല് മലക്കുകളാണെന്നും എല്ലാം നമ്മൾക്ക് മനസ്സിലായി. പിന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല ഏറ്റവും ബഹുമാനിച്ചത് സഹാബാക്കളെയാണ്. സഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അല്ല ബഹുമാനിച്ചത് ബദറിങ്ങളെയാണ്, അഥവാ ബദർ സഹാബാക്കളെയാണ്. ഇതെല്ലാം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ് ഏറ്റവും ബഹുമാനമുള്ള മദ്ഹബിന്റെ നാല് ഇമാമിങ്ങളെ നമുക്കറിയാം. ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു, മഹാനായ മദ്ഹബിന്റെ ഇമാം മഹാനായ മാലിക് റളിയല്ലാഹു അൻഹു. ലോക മുസ്ലിമുകൾ അംഗീകരിക്കുന്ന നാല് മദ്ഹബിന്റെ നാല് മദ്ഹബുകളുടെ ഇമാമിങ്ങൾ സുബ്ഹാനല്ലാഹ്. മദ്ഹബിന്റെ നാല് ഇമാമിങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിട്ടുള്ളത് ഔലിയാക്കൾ. ഔലിയാക്കളല്ല, ഔലിയാക്കളുടെ നേതാക്കളാകുന്ന ഖുതുബിങ്ങൾ, ആ ഖുതുബിങ്ങളെ കൂട്ടത്തിൽ പ്രത്യേകമായി അല്ലാഹു ബഹുമാനിച്ച നാല് ഖുതുബിങ്ങൾ, മഹാനായ അശ്ശൈഖ് ദീലാനി ഖദ്ദസല്ലാഹു തആല സിറഹു ലദീദ, മഹാനായ അഹ്മദുൽ കബീരി ദിഫാഇ ഖദ്ദസല്ലാഹു തആല സിറഹു ലദീദ, മഹാനായ അഹ്മദുൽ ബദവി ഖദ്ദസല്ലാഹു തആല സിറഹു ലദീദ, മഹാനായ ഇബ്രാഹിം ദസൂഖി ഖദ്ദസല്ലാഹു തആല സിറഹു ലദീദ്, അഖ്താബുൽ അർബഅ അഇമ്മത്തുൽ അർബഅ. മദ്ഹബിന്റെ നാല് ഇമാമിങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നാല് ഖുതുബിങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് പേര് ഞാൻ പറഞ്ഞു കേൾപ്പിച്ച ഈ നാല് ഖുതുബിങ്ങൾ, സുബ്ഹാനല്ലാഹ്, ഈ നാല് ഖുതുബിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അല്ലാഹു സുബ്ഹാനഹു വതആല ബഹുമാനിച്ചത് അത് നമുക്കറിയാം. അറിയാത്ത വിഷയമല്ല ഞാൻ ഈ പറയുന്ന, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബഗ്ദാദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഖുതുബുൽ ഖുതാബ് അശ്ശൈഖ് ദീലാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്, ലോകത്തുള്ള മുഴുവൻ ഔലിയാക്കൾക്കും നേതാക്കളാണ് ഖുതുബിങ്ങൾ. ആ ഖുതുബിങ്ങളെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട നാല് ഖുതുബിങ്ങളാണ് അഖ്താബുൽ അർബഅ. അവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഖുതുബാണ് അശ്ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്. നൂറുൽ അംസാർ ഫീ മനാഖിബ് ആലി ബൈത്തി നബിയിൽ മുഖ്താർ, അഹ്ലു ബൈത്തിനെ കുറിച്ച് വിവരിക്കുന്ന കിതാബ്, ആ കിതാബിൽ കാണാം മഹാനായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്. ഉസ്താദ് അവർ നമ്മളെ സ്റ്റേജിലേക്ക് വരുന്നു. ഒരല്പം ഉസ്താദ് സംസാരിച്ചില്ലെങ്കിൽ മജ്ലിസ് പൂർണ്ണമാകുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. എങ്കിലും ഞാൻ ഒരു വഖ്ഫിലേക്ക് എത്തിക്കും. മഹാനായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങൾ പറയുന്നു, മൂപ്പരെ കുറിച്ച് മൂപ്പർ തന്നെ സ്വന്തമായിട്ട് പറയുന്നു,
أنا أكتب أقطاب الوجود حقيقة على سائر الأقطاب قولي وحرمتي توصل بنا في كل هول وشدتي أغيثك في الأشياء ترا بهمتي محايا يا شيخ جيلاني قدس الله تعالى سره الأزيد تنقل تنقل بوجه تنقل دن مرينو نعان چلر ولي الله ഞാനൊരു സാധാരണ വലിയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകണ്ട. ഞാനൊരു സാധാരണ കുത്തുബാണെന്ന് എന്നെ കുറിച്ച് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകണ്ട. അന കുത്തുബ് അഖ്താബിൽ വുജൂദി ഹഖീഖത്തൻ ലോകത്തുള്ള മുഴുവൻ ഔലിയാക്കൾക്കും നേതാക്കളാകുന്ന കുത്തുബിങ്ങൾ ആ കുത്തുബിങ്ങൾക്കും കൂടി കുത്തുബായ കുത്തുബുൽ അഖ്താബാണ് ഞാൻ. على سائر الأقطاب قولي وحرمتي തുടർന്ന് മഹാനവരുകൾ പറയുന്നു ലോകത്തുള്ള മറ്റുള്ള എല്ലാ കുത്തുബിങ്ങളേക്കാൾ എന്റെ വാക്കിന് ഫവർ ഉണ്ട് على سائر الأقطاب മറ്റുള്ള മുഴുവൻ കുത്തുബിങ്ങളേക്കാൾ മേലെയായിട്ടുണ്ട് ഖൗലി എന്റെ വാക്ക് വഹുർമത്തി എന്റെ ബഹുമാനം മറ്റുള്ള കുത്തുബിങ്ങൾ മറ്റുള്ള എല്ലാ കുത്തുബിങ്ങളെ വാക്കിനേക്കാൾ എന്റെ വാക്കിന് ഫവർ ഉണ്ട് മറ്റുള്ള എല്ലാ കുത്തുബിങ്ങളെക്കാൾ വലിയ ബഹുമാനം എനിക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് മഹാനവരുകളെ കുറിച്ച് മഹാനവരുകൾ തന്നെ പറയുകയാണ്. അപ്പൊ ചിലർക്ക് സംശയം ഉണ്ടാവും, എന്ത് സംശയോ? അത് മൂപ്പരെ കുറിച്ച് മൂപ്പർ തന്നെ അങ്ങനെ പറയാനുള്ള എങ്ങനെ? മൂപ്പരെ കുറിച്ച് മറ്റുള്ളവർ പറയുകയാണെങ്കിൽ ഓക്കെ, മൂപ്പരെ കുറിച്ച് മൂപ്പർ തന്നെ അങ്ങനെ പറയുമ്പോ അതൊരു അഹങ്കാരമല്ലേ? അത് ഒരു അതൊരു വലിപ്പം പറയലല്ലേ? സുബ്ഹാനല്ലാഹ്, അത് അഹങ്കാരമല്ല, അത് വലിപ്പം പറയലല്ല, വലിപ്പം പറയലല്ല. ഉപ്പാപ്പയായ സീദന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള തുടർച്ചയാണ്. അന സയ്യിദു ഉൽദി ആദമ ലാ ഫഖ്റാ, ഉപ്പാപ്പ അല്ലാഹുവിന്റെ റസൂല് അങ്ങനെ പറഞ്ഞതായി ഹദീസിൽ കാണാം. അല്ലാഹുവിന്റെ റസൂൽ റസൂലിനെ കുറിച്ച് സ്വന്തമായിട്ട് പറയുന്നു, അന സയ്യിദു ഉൽദി ആദം, ഞാൻ ആദം സന്തതികൾക്ക് എല്ലാവർക്കും നേതാവാണ്. ഇത് ഞാൻ പറയുമ്പോൾ ലാ ഫഖ്റാ, ഇത് ഞാൻ ഫഖർ പറയുകയാണ്, അഹങ്കാരം പറയുകയാണ്, വലിപ്പം പറയുകയാണ് എന്ന് നിങ്ങൾ ആരും തന്നെ തെറ്റിദ്ധരിച്ചു പോകണ്ട. സംഗതി അങ്ങനെ തന്നെയാണ്, സംഗതി അങ്ങനെ തന്നെയാണ്. ആദ്യം തന്നെ നിങ്ങളെ ഞാൻ കേൾപ്പിച്ചില്ലേ, അഫ്ളലുൽ ഖൽഖി അലല്ലി തുലാഖി നബിയുനാ വമിൽ അനിശീഖാഖി. അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് മഹോന്നതനായ മഹാ നേതാവാണ്. വമിൽ അനിശീഖാഖി, ജൗഹറുത്തു തൗഹീദിന്റെ വരിയാണിത്. ആ വിഷയത്തിൽ തർക്കം വേണ്ട, ആ വിഷയത്തിൽ തർക്കിച്ചിട്ട് കാര്യമില്ല. അത് ലോകം സമ്മതിച്ച അംഗീകരിച്ച കാര്യമാണ്. ഏതായിരുന്നാലും ഇരിക്കട്ടെ, ബഗ്ദാദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഖുത്ബുൽ അഖ്താബ് അശ്ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു തആല സിർറുൽ അദീ മഹാനവരുകളെ കുറിച്ച് ലോകം തന്നെ വിശേഷിപ്പിച്ചത് എന്താ? സുൽത്താനുൽ ഔലിയ, ലോകത്തുള്ള മുഴുവൻ ഔലിയാക്കൾക്കും നേതാവ്, ലോകത്തുള്ള മുഴുവൻ ഔലിയാക്കൾക്കും നേതാവാണ് അശ്ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു തആല സിർറുൽ അദീ. തങ്ങൾ ജിന്നിന്നും ഇൻസിന്നും മറ്റ് മാലക്കിന്നും ഞാനിവയെല്ലാവർക്കും മിയേ ശൈഖന്നോവർ. ഞാൻ ജിന്നുകൾക്ക് നേതാവാണ്, ഇൻസുകൾക്ക് നേതാവാണ്, എല്ലാവർക്കും നേതാവാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനും ഞാൻ നേതാവാണെന്ന് അങ്ങനെ ആരും തെറ്റി തെറ്റിദ്ധരിച്ചു പോകണ്ട. പ്രിയമുള്ള എല്ലാ റസൂലാണ് കഴിച്ചിട്ടാണ് അഫ്ളലുൽ ഖൽഖി അലല്ലി തുലാഖി നബിയുനാ ഫമിൽ അനിശീഖാഖി ജൗഹറത്തു തൗഹീദിന്റെ വലിയാണ് അല്ലാഹുവേ. അത്തരം ഔലിയാക്കളെ കുറിച്ച് ഞങ്ങൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനും അവരെ പിൻപറ്റി ജീവിക്കാനും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അഖീദന്റെ കിതാബായ ശറഉല്ല ഖായിദ വിവരിക്കുന്നു വലിജിന്റെ തഴീഫ്. വലിജി ആയിരുന്നു ഇപ്പൊ പറഞ്ഞു മനസ്സിലായില്ലല്ലോ.
ഇങ്ങനെ കാണാം, വലിയ നിർവചനം ഇങ്ങനെ കാണാം. അൽ വലിയു ഒലിജി ഒലിജി എന്ന് പറഞ്ഞാൽ കഴിവിന്റെ പരമാവധി അള്ളാഹിനെ കുറിച്ചും അള്ളാഹിന്റെ ഔസാഫുകളെ കുറിച്ചും മനസ്സിലാക്കിയ ആളാണ് അള്ളാഹിന്റെ വലിയി. പോരാ, അൽ മുവാളിബു അല ത്വാഅതി, ശരിയായ നിലക്ക് അള്ളാഹുക്ക് ത്വാഅത്ത് ചെയ്ത് ജീവിക്കുന്ന, കൽപ്പിച്ച കാര്യങ്ങളൊക്കെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന, അല്ലാഹു വിരോധിച്ച മുഴുവൻ കാര്യങ്ങളും ഉപേക്ഷിക്കുന്ന, ശരിയായ നിലക്കുള്ള തഖ്വാന്റെ ജീവിതം ജീവിക്കുന്ന ആള് മാത്രമല്ല, അൽ മുഅരിദു അനിൽ ഇൻഹിമാകി ഫിൽ ദാതി വശഹവാത്, ദുനിയാവിന്റെ സുഖവും സന്തോഷവും ആഡംബരവും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു മഹാനെ സംബന്ധിച്ചാണ് അള്ളാഹുവിന്റെ വലിയി, അള്ളാഹുവിന്റെ വലിയി എന്ന് പറയുന്നത്. ആ നിലക്ക് ജീവിച്ച് വഫാത്തായി അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ വലിയാണ് നമ്മുടെ നാട്ടിൽ മൂപ്പര ഉറൂസാണ് രണ്ടു വർഷത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ കഴിച്ചു വരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇത് എന്നും നമ്മുടെ ജീവിതത്തിലും മക്കളെ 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 ഖിയാമത്ത് നാൾ വരെ നമ്മുടെ ഈ നല്ല ഒരു ഈ ചുറ്റുപാട് അല്ലാഹു സുബ്ഹാനഹു വതആല നിലനിർത്തി തരുമാറാകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ദുആ ചെയ്യുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അവസാനമായി ഏകദേശം ഒരു 11:45 കുറച്ച് സംസാരിക്കും ഇൻഷാഅല്ലാഹ്. പിന്നെ ഔലിയാക്കളുടെ കറാമത്തിനെ കുറിച്ചൊന്നിപ്പോ ഞാൻ സംസാരിക്കണമെന്ന് കരുതിയെങ്കിലും എനിക്ക് അത് സംസാരിക്കാൻ സമയമില്ല. ഇൻഷാഅല്ലാഹ് ഇനി ഇൻഷാഅല്ലാഹ് ഉസ്താദ് ഒരല്പം സംസാരിച്ച് നമുക്ക് വേണ്ടി ദുആ ചെയ്യും. ഏതായിരുന്നാലും റജബ് മാസമാണല്ലോ വരാൻ പോകുന്നത് ഇതേ ആഴ്ചയിൽ. ഈ റജബ് മാസത്തിൻ്റെ റജബ് മാസത്തിൻ്റെ 6-ാമത്തെ രാത്രിയിലാണ് സുൽത്താനുൽ ഹിന്ദ്, ഇന്ത്യയുടെ രാജാവെന്ന് വിശേഷിപ്പിക്കപ്പെട്ട മഹാനായ ഹാജാ തങ്ങൾ വഫാത്തായത്. ആ ഹാജാ തങ്ങൾ അനുസ്മരിക്കുന്ന മാസമാണ് നമുക്ക് വരാൻ പോകുന്നത്. റജബ് മാസം 6-ാമത്തെ രാത്രി ഇഷാ നിസ്കാരം കഴിഞ്ഞ് മൂപ്പർ താമസിക്കുന്ന റൂമിലേക്ക് മൂപ്പർ കടന്നു. ചരിത്രത്തിൽ പറയുന്നത് മൂപ്പർ താമസിക്കുന്ന റൂം ഏത്? ഇന്ന് മൂപ്പറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അതേ റൂം, മൂപ്പർ ഹയാത്ത് കാലത്ത് ജീവിച്ച അതേ റൂമിലാണ്, അതേപോലെയിലാണ് ബഹുമാനപ്പെട്ടവരെ കബറടക്കം ചെയ്തിട്ടുള്ളത്. 6-ാമത്തെ രാത്രി ഇഷാനിസ്കാരം കഴിഞ്ഞ് താമസ റൂമിലേക്ക് ബഹുമാനപ്പെട്ടവർ കടന്ന് ഡോറടച്ച്, ഡോർ തുറന്നതേ ഇല്ല. രാത്രി 3 മണിയായി 4 മണിയായി എന്നിട്ടും ഹാജാ തങ്ങൾ ഡോർ തുറന്ന് പുറത്ത് പതിവ് പോലെ തജീദിന് പുറത്തു വരും പോലെ അങ്ങനെ പുറത്തു വരുന്നത് കാണുന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെ സുബഹി വാങ്ങ് കൊടുത്തിട്ടും പുറത്തു വരുന്നത് കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ അവിടുത്തെ മുരീദന്മാർ ഡോർ തുറന്നു, താമസിക്കുന്ന റൂമിന് ഡോർ തുറന്ന് എന്നിട്ടകത്ത് പോയി നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഹജാ തങ്ങൾ ഈ ലോകവുമായി വിട പറഞ്ഞ കാഴ്ചയാണ് അവിടുത്തെ മുരീദന്മാർക്ക് കണ്ടത്. സുബ്ഹാനല്ലാഹ്, അതിനേക്കാൾ വലിയ അത്ഭുതം മറ്റൊന്നവർ കണ്ടു. അതെന്താ? വഫാത്തായി കിടക്കുന്ന മഹാനായ ഖാജാ തങ്ങളുടെ നെറ്റിത്തടത്ത്
പ്രകാശം കൊണ്ട് ഒരു ബോർഡ്, പ്രകാശം കൊണ്ട് എഴുതി വെച്ച ഒരു ബോർഡ്. എന്താ? പെയിന്റ് കൊണ്ടല്ല, പെന്ന് കൊണ്ടല്ല, പെൻസിൽ കൊണ്ടല്ല, പ്രകാശം കൊണ്ട് ബഹുമാനപ്പെട്ടവരുടെ നെറ്റിത്തടത്തതാ എഴുതി വെച്ച ഒരു ബോർഡ്. അദാ ഹബീബുല്ലാ മാ തഫീ ഹുബ്ബില്ലാ. സുബ്ഹാനല്ലാഹ്. രണ്ടോ മൂന്നോ വർഷം മുമ്പ് ബഹുമാനപ്പെട്ട ശൈഖുന പേരോട് ഉസ്താദ്, മിത്തൂർ മാണി ഉസ്താദ്, അവർക്കൊക്കെ അല്ലാഹു ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കുമാറാകട്ടെ. മൂപ്പരുടെ ഖാജാന്റെ മാണി ഉസ്താദ് വിശാലമായി നടത്തി വരുന്ന ഖാജാ തങ്ങളുടെ ആണ്ട് പരിപാടിയിൽ രണ്ടോ മൂന്നോ വർഷം മുമ്പ് പേരോട് ഉസ്താദ് പ്രസംഗിച്ചപ്പോ മൂപ്പരുടെ പ്രസംഗത്തിൽ നിന്ന് ഈ വിഷയം ഞാൻ കേട്ടതാണ്. മാത്രമല്ല, രണ്ട് ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങളുടെ പുരയിൽ ഒരു അജ്മീർ മൗലിദ് കഴിച്ച് അജ്മീർ മൗലിദ് കിതാബ് തങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ ഒന്ന് നോക്കാൻ വേണ്ടി രണ്ട് ദിവസത്തേക്ക് വാങ്ങിയിട്ട് നോക്കിയപ്പോൾ പേരോട് ഉസ്താദ് രണ്ടു കൊല്ലം മുമ്പ് പറഞ്ഞത് ഈ മൗലിദിൽ എടുത്തുരിക്കുന്നതായി കാണുന്നു. ഏതായിരുന്നാലും ഇരിക്കട്ടെ, ആ മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ തങ്ങൾ തങ്ങളെ അനുസ്മരിക്കേണ്ട ഒരു മാസമാണ് അടുത്തു വരുന്ന റജബ് മാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ബഹുമാനിച്ച് ആദരിച്ച് അത്തരം ഔലിയാക്കളെയും മഹാന്മാരെയുമെല്ലാം ബഹുമാനിക്കാനും ആദരിക്കാനും അവരെ ബർക്കത്ത് നേടാനും അവരെ കൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറവും നമുക്ക് രക്ഷപ്പെടുത്താനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റഹ്മുർ റഹീമീനായ അൽ മലിക്കുൽ ജബ്ബാറായ ഒരുവനായ അല്ലാഹ് ഞങ്ങളുടെ ദോഷങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്, ഞങ്ങളെ കൽബ് നീ ശുദ്ധിയാക്കണേ അല്ലാഹ്, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ ഖൈറായ ഉദ്ദേശങ്ങളെല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. പലവിധത്തിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വേജാറുകളും പണച്ചവനെ എല്ലാം നീ പരിഹരിച്ചു തരണേ അല്ലാഹ്. മഹാനായ വലിയൻ്റെ ഹക്കുദാഹർക്കത്തുകൊണ്ട് എല്ലാം നീ പരിഹരിച്ചു തരണേ അല്ലാഹ്, എല്ലാം നീ പരിഹരിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ ഗർഭിണികളായ ഒരുപാട് ഉമ്മമാരുണ്ട്, ഒരുപാട് പെങ്ങന്മാരുണ്ട്, പെണ്ണുമക്കളുണ്ട്, എല്ലാവരുടെയും പ്രസവം നീ എളുപ്പത്തിലാക്കണേ അല്ലാഹ്, എല്ലാവരുടെയും പ്രസവം നീ എളുപ്പത്തിലാക്കണേ അല്ലാഹ്. കൃഷ്ണാപുരത്ത് ഒരു ചെറുപ്പക്കാർ രണ്ടു ദിവസം മുമ്പ് നടന്ന വല്ലാത്തൊരു വേജാറിന്റെ വിഷയം എന്താണ്? ഏഴു മാസത്തെ ഗർഭിണിയാണ്, ഏഴു മാസത്തെ ഗർഭിണിയാണ്, എന്തോ പെട്ടെന്നൊരു പനി ബാധിച്ച് ഭയങ്കര പനി. അങ്ങനെ ഈ ചെറുപ്പക്കാരത്തെ കൊണ്ടുവന്ന് കോടിയാൽ വയൽ ഏനപ്പയ്യ ഹോസ്പിറ്റലിൽ എഡ്മിറ്റ് ചെയ്തപ്പോ വിദഗ്ധ ഡോക്ടർമാർ പറഞ്ഞു, പിന്നെ കുട്ടിക്ക് മാസം പൂർത്തിയായിട്ടില്ല എങ്കിലും ഓപ്പറേഷൻ ചെയ്ത് കുട്ടിയെ പുറത്തേക്ക് എടുത്തില്ലെങ്കിൽ പിന്നെ ഉമ്മാന്റെ കാര്യം ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്ത് കുട്ടീനെ എടുക്കണം, ഓപ്പറേഷൻ ചെയ്ത് കുട്ടീനെ വയറ്റിൽ നിന്ന് എടുക്കണം, എന്നാല് അല്ലെങ്കിൽ പിന്നെ ഉമ്മാന്റെ കാര്യം വേജാറിലാണ് എന്ന് വിദഗ്ധ ഡോക്ടർമാർ അഭിപ്രായം പറഞ്ഞപ്പോൾ കുടുംബം സമ്മതിച്ച് അങ്ങനെ ഓപ്പറേഷൻ നടത്തി വയറ് കീറി കുഞ്ഞിനെ എടുത്ത് ഐ സിയിൽ വെച്ച് ഗ്യാസിൽ വെച്ച് അങ്ങനെ ഉമ്മാനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് കുഞ്ഞിനെന്താക്കിയത്, ഓപ്പറേഷൻ ചെയ്തെടുത്തത്. സുബ്ഹാനല്ലാഹ്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാലത്തി മരിച്ചുപോയി. ഈ കുട്ടി ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. കുട്ടിക്ക് പാലിന് പകരം ഹോസ്പിറ്റലിൽ എന്തോ ഒരു കുടിക്ക് കൊടുത്തിട്ട് ഹോസ്പിറ്റലിൽ ഈ കുട്ടിയെ അവർ രക്ഷപ്പെടുത്താൻ നോക്കുന്നു. അല്ലാഹുവേ അല്ലാഹുവേ ചെറുപ്പക്കാലത്തേക്ക് നീ ഷഹീദിൻ്റെ കൂലി നൽകണേ അല്ലാഹ്, ആഹാരം നീ വെളിച്ചമാക്കണേ അല്ലാഹ്, പരലോക ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാഹ്, കുട്ടിയെ നീ ആഫിയത്തിലാക്കണേ അല്ലാഹ്, കുട്ടിക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഇങ്ങനെയുള്ള പല പല റിപ്പോർട്ടുകളും നമ്മളൊക്കെ ചുറ്റുഭാഗങ്ങളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മൾക്ക് അല്ലാഹ് ബഹുമാനിച്ച അമ്പിയാക്കൾ ഔലിയാക്കൾ സ്വാലിഹികൾ ഇത്തരം മഹാന്മാരെ കൊണ്ട് തവസ്സുൽ ചെയ്ത് അല്ലാഹുവിനോട് സലാമത്ത് ചോദിക്കുകയല്ലാതെ വേറെ നമുക്ക് ഒരു രക്ഷയുമില്ല. അല്ലാഹുവേ ഞങ്ങളെ നീ സലാമത്താക്കണേ അല്ലാഹ്.
അല്ലാഹുവേ മാരകമായ രോഗങ്ങൾ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. രണ്ട് പ്രാവശ്യം ലോക്ക്ഡൌൺ നടന്ന് പഠിച്ചവനെ എന്നെ ലോക്ക്ഡൌൺ ഉണ്ടാകുന്നതിനെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ സമുദായത്തെയും എല്ലാ സമുദായത്തെയും നീ കാക്കണേ റഹ്മാനെ, നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ ഉലൂസ് പരിപൂർണമായും നീ കബൂലാക്കണേ അല്ലാ, നീ വിജയിപ്പിക്കണേ അല്ലാ. ഇവിടെ ഉസ്താദ് അൽഹംദുലില്ലാ കഴിഞ്ഞ ഉറൂസിലും മറ്റും ഈ ഉറൂസിലും നമ്മളെ കമ്മിറ്റിയോടുകൂടി നാട്ടുകാരായ നമ്മളോടുകൂടി നമ്മളിൽ ഒരാളായി നമ്മളെ ഉസ്താദ് അധ്വാനിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അല്ലാഹുവേ ഉസ്താദിൻ്റെ ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് വലിയ വലിയ ആലിമ്യങ്ങളെല്ലാം വാർത്തെടുത്ത വലിയ പാണ്ഡിത്യത്തിൻ്റെ ഉടമയാണ് നമ്മുടെ ഉസ്താദ്. ഉസ്താദ് ഈ നാട്ടിലേക്ക് വലിയ ഒരു നിധിയാണ് എന്ന് ഞാൻ പറയുന്നു. അല്ലാഹുവേ ഈ നാട്ടിൻ്റെ നേതൃത്വത്തിലായി ഇവിടുത്തെ ദീനിയായ കാര്യങ്ങളിലുള്ള നേതൃത്വത്തിലായി അല്ലാഹുവേ ഉസ്താദിനെ നീ ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. ഉസ്താദിനെ ഭാര്യയും മക്കളെയും മരിച്ചുപോയ ഉമ്മാനെയും എല്ലാം മറ്റും അല്ലാഹുവേ നീ സലാമത്തിലാക്കണേ അല്ലാ. ഉമ്മാൻ്റെ ആഖിറം നീ വെളിച്ചമാക്കണേ അല്ലാ, നീ വെളിച്ചമാക്കണേ അല്ലാ. ഈ പള്ളിൻ്റെ ചുറ്റുവശത്തും ഉൾപ്പെട്ടിരിക്കുന്ന ഒരുപാട് ഖബറാളികളുണ്ട്. കഴിഞ്ഞ കൊല്ലം നമ്മുടെ ഉറൂസിന് സജീവമായി നമ്മളൊന്നിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന അവസാനം ഞാൻ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്ന സമയത്ത് എൻ്റെ കീശയിലേക്ക് കവർ ഇട്ട് തന്ന നമ്മളെ മോണഹാജി ഇപ്പോഴും ഞാനത് കാണുകയാണ്. മക്കബറിൻ്റെ മുമ്പിൽ പാഞ്ഞുകൊണ്ട് വന്നിട്ട് ഒരു കവർ എൻ്റെ കീശയിലേക്ക് മോണഹാജി ഇട്ടത് ഇപ്പോഴും ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണും പോലെ ഇരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഇല്ല. അല്ലാഹുവേ ആഖിറം നീ വെളിച്ചമാക്കണേ അല്ലാ. മരിച്ചു കിടക്കുന്ന നമ്മളെ ഖാദിറ ഹാജി അടക്കം എനിക്കെല്ലാവരും അറിഞ്ഞുകൊള്ളണമെന്നില്ല. അല്ലാഹു അറിഞ്ഞവരും അല്ലാത്തവരുമായ എല്ലാവരുടെയും ആഖിറം നീ വെളിച്ചമാക്കണേ അല്ലാ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ. സാധുവായ എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് ഇൻഷാ അള്ളാഹ് ദുആ കൊണ്ട് ആവശ്യപ്പെട്ട് ഇൻഷാ അള്ളാഹ് ഉസ്താദിൻ്റെ ഒരു അല്പസമയത്തെ സംസാരം കേട്ടിട്ടല്ലാതെ നിങ്ങൾ ആരും പോകരുത് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. അങ്ങോട്ടും ഇങ്ങോട്ടുള്ളവരെല്ലാം വന്ന് ഇൻഷാ അള്ളാഹ് ഉസ്താദ് ദുആക്കും സംസാരിച്ചിട്ട് എല്ലാവരും മജ്ലിസ് ഭംഗിയാക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ഇംഗ്ലീഷ് ഞങ്ങളെ വക്കൽ നിന്ന് കബൂലാക്കണേ അല്ലാ. ഇതുവരെ പറഞ്ഞതും കേട്ടതും എല്ലാം അല്ലാഹുവെ ആഖിറത്തിൽ ഉപകരിക്കുന്ന ഒരു സ്വാലിഹായ അമലാക്കണേ അല്ലാ. ഞങ്ങളുടെ ദോഷങ്ങൾ പൊറുക്കണേ അല്ലാ. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ കണക്കില്ലാത്ത ദോഷങ്ങൾ അല്ലാഹു നിൻ്റെ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്തോട് ആ ദോഷങ്ങളൊക്കെ ഞങ്ങൾക്ക് നീ പുറത്തു മാഫാക്കി തരണേ അല്ലാ. നീ പുറത്തു മാഫാക്കി തരണേ അല്ലാ. ഈമാനുകൊണ്ട് ഇൽമുകൊണ്ട് ഹിക്മത്തുകൊണ്ട് മഅരിഫത്തുകൊണ്ട് ഹിദായത്തുകൊണ്ട് ഞങ്ങൾ എല്ലാ ഓരോരുത്തരുടെയും കൽബ് നീ പ്രകാശിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ എല്ലാ വക രോഗങ്ങളും പൂർണ്ണമായും നീ ശിഫിയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാം നീ കാത്തിരക്ഷിക്കണം, കാത്തു സലാമത്താക്കണേ അല്ലാ. ചെയ്യുന്ന കച്ചവടങ്ങളും കൃഷികളും മറ്റുള്ള ഖൈറായ എല്ലാ ഏർപ്പാടുകളും പരിപൂർണമായും നീ ബറക്കത്തിലാക്കണേ അല്ലാ. നീ ബറക്കത്തിലാക്കണേ അല്ലാ. ഇവിടെ വിശ്രമുള്ള മഹാനായ വലിയുള്ളാഹി തങ്ങളുടെ ഈ മഹത്തായ ഉറൂസ് പരിപാടി അള്ളാഹുവെ പൂർണ്ണമായും ഞങ്ങളെ വക്കൽ നിന്ന് നീ കബൂലാക്കണേ അള്ളാഹ്. നീ സ്വീകരിക്കണേ അള്ളാഹ്. ഇജ്ജത്തോടെ അന്തസ്സോടെ കബൂലിയത്തോടെ നീ പൂർത്തീകരിച്ചു തരണേ അള്ളാഹ്. നീ പൂർത്തീകരിച്ചു തരണേ അള്ളാഹ്. ഉറൂസിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്ന് ആരെല്ലാം ഇവിടെ ഈ ഇവിടുത്തെ ഹദറത്തിലേക്ക് വരുന്നുണ്ടോ എല്ലാവരെയും പഠിച്ചവന് എല്ലാവരുടെയും എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ബഹുമാനപ്പെട്ട ഉസ്താദുകൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ. ഉസ്താദിൻ്റെ കൂടെ ഹിദ്മത്ത് ചെയ്യുന്ന ഒരുപാട് ഉസ്താദുമാരിവിടെ ഉണ്ട്. അല്ലാഹു അവരെയും അവരുടെ കുടുംബത്തെയും നീ സന്തോഷത്തിലാക്കണേ അല്ലാ. ഉസ്താദിൻ്റെയും മറ്റും ദർസ് അല്ലാഹുവെ നീ ദീർഘകാലം നീ നിലനിർത്തിത്തരണേ അല്ലാ. അല്ലാഹുവെ ഉസ്താദിനും ഉസ്താദുമാർക്കും മുത്താലിമികൾക്കും വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഈ ഭാവപ്പെട്ട ഞങ്ങളെ നീ സലാമത്തിലാക്കണേ അല്ലാ.
നീ സലാമത്തിലാക്കടാവുക. ഞങ്ങളുടെ എല്ലാ ഓരോരുത്തരുടെയും വ്യക്തിപരമായ എല്ലാ ആവശ്യങ്ങളും നീ പൂർത്തീകരിച്ചു തരണേ അള്ളാ, നീ പൂർത്തീകരിച്ചു തരണേ അള്ളാ. അള്ളാഹുവിന് ശേഷം ഇവിടെ വരാനുള്ള സാധാത്തുക്കൾക്കും ആലിമിങ്ങൾക്കും എല്ലാം കൃത്യസമയത്ത് ഇവിടെ വരാനും ഞങ്ങൾക്ക് വേണ്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ ചെയ്തു തന്ന ദുആ ചെയ്ത് സന്തോഷത്തോടെ അവർക്കൊക്കെ തിരിച്ചു പോകാനും നീ അവസരം നൽകണേ അള്ളാ. ഇന്നിവിടെ ജലാലിയക്ക് നേതൃത്വം നൽകിയ, ഞങ്ങൾക്ക് ഉപദേശം നൽകിയ, ഞങ്ങൾക്ക് ദുആക്ക് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട കുമ്പോൾ തങ്ങൾ, ബഹുമാനപ്പെട്ട സയ്യിദ് ജാഫർ സാദിഖ് തങ്ങൾ, അള്ളാഹുവേ ഒരു പ്രത്യേക വിഷയത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ മൂപ്പര് കരുതിയതുപോലെ വളരെ എളുപ്പത്തിൽ ആ കാര്യം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അള്ളാ, നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അള്ളാ. അള്ളാഹുവേ ഞങ്ങളുടെ എല്ലാവരുടെയും ആഖിബത്ത് നന്നാക്കി തരണേ അള്ളാ, ഞങ്ങളുടെ എല്ലാവരുടെയും ആഖിബത്ത് നീ നന്നാക്കി തരണേ അള്ളാ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم آمين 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 برحمتك يا ارحم الراحمين. നമ്മുടെ ജമാഅത്തിൽ പെട്ട ചിലരടക്കം ബഹുമാനപ്പെട്ട നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ജഫു ഉസ്താദ് അടക്കം പലരും ടിക്കറ്റ് ആക്കി കഴിഞ്ഞതുകൊണ്ട് നിർബന്ധിതമായി അജ്മീറിലേക്ക് ഇന്നലെ രാത്രി പോകേണ്ടി ട്രെയിൻ കയറേണ്ടി വന്നിട്ടുണ്ട്. അള്ളാഹുവേ എല്ലാവരും ഉറൂസിൽ എത്തുമെന്ന ഒരു സമാധാനം അവർക്കുണ്ട്. വിട്ടുപോയതിൽ പോകേണ്ടി വന്നതിൽ അവർക്ക് വിഷമമുണ്ട്, നമ്മൾക്കും വിഷമമുണ്ട്. പക്ഷേ ടിക്കറ്റ് കുറേ മുമ്പ് ചെയ്ത് കഴിഞ്ഞതുകൊണ്ട് നമ്മളെ ഉറൂസിന് ഇങ്ങോട്ട് മുന്നോട്ട് വന്നതുകൊണ്ട് അവർക്ക് പോകാൻ നിർബന്ധിതരായി പോയതാണ്. അള്ളാഹുവേ ജഫു ഉസ്താദ് അടക്കം കൂടെ പോയ എല്ലാവരുടെയും സിയാറത്ത് അള്ളാഹുവെ നീ സന്തോഷത്തിലാക്കണേ അള്ളാ, അവരുടെ യാത്ര നീ എളുപ്പമാക്കണേ അള്ളാ, യാത്രയിൽ ഒരു വിഷമവും ഒരു ബുദ്ധിമുട്ടും നീ വരുത്തല്ലേ അള്ളാ. ഉറൂസിന് വന്ന് സഹകരിക്കാൻ നമ്മളൊന്നിച്ചു കൂടാൻ അവർക്കൊക്കെ നീ തൗഫീഖ് നൽകണേ അള്ളാ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം آمين برحمتك يا ارحم الراحمين بفضلك صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم